ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് തയ്യാറാക്കുന്നത്. കേക്കിന് ആവശ്യമായിട്ടുള്ള വിപ്പിംഗ് ക്രീം നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് നമ്മൾ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുട്ട ഉപയോഗിച്ചാണ് നമ്മൾ വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്നത്. നമുക്കിതിൽ മുട്ടയുടെ വെള്ളക്കരി മാത്രം ആവശ്യമുള്ളൂ. കോഴിമുട്ട പൊട്ടിച്ചിട്ട് വെള്ളക്കരി മാത്രം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. മഞ്ഞക്കരു വീഴരുത്, കാരണം നമ്മുടെ വിപ്പിംഗ് ക്രീമിന് ഒരു വൈറ്റ് കളർ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഒരു തുള്ളി പോലും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ പൊട്ടിച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്. അടുത്തതും കൂടി അതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് മുട്ടയുടെയും വെള്ള മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് അല്ലെങ്കിൽ രണ്ട് നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എസൻസ് ചേർക്കുമ്പോൾ നമുക്ക് ഇതിലേക്കൊരു കളർ ചേഞ്ച് വരും, അതുകൊണ്ട് പൗഡർ ചേർത്താൽ മതി. ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. പൊടിച്ച് ചേർക്കണം നിർബന്ധമില്ല. ഇത് വലിയ തരിയോട് കൂടിയ പഞ്ചസാര ആയതുകൊണ്ടാണ് പൊടിച്ച് ചേർത്തത്. ഇതിലേക്ക് ഒരു ചെറിയ മുടി വിനെഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതേ ഞാൻ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കോഴിമുട്ട കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, ഒരു ചൊവയൊക്കെ ഉണ്ടാവില്ലേ, ടേസ്റ്റ് കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇല്ല, നല്ല ടേസ്റ്റാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല തിക്കാക്കി എടുക്കണം. ഫ്ലെയിം കൂട്ടിയിടരുത്, കോഴിമുട്ടയാണ് പെട്ടെന്ന് കട്ട പിടിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ചെയ്യണം. കുറച്ചധികം സമയം എടുത്താലും ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്താൽ മതി. മുട്ട ആയതുകൊണ്ട് തിക്കായി പെട്ടെന്ന് തന്നെ വന്നോളും. ദേ ഇപ്പോൾ കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്ക് കട്ടിയാവണം. ഇത് നമ്മൾ ഈ ഒരു പാനിൽ നിന്ന് കൈ എടുക്കാനേ പാടില്ല, കണ്ടിന്യൂസ് ആയി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ പല ഭാഗത്തും കട്ട കുത്തി അങ്ങനെ കിടക്കും. അപ്പോൾ ഇതേ വീണ്ടും കുറച്ചും കൂടി തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇതിൽ തരിയൊക്കെ ഉണ്ട്, നമുക്ക് അടിച്ചെടുക്കണം. അത് മാത്രമല്ല, ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിലേക്ക് നമുക്ക് ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ഏതെങ്കിലും റിഫൈൻഡ് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം നമുക്ക്. അപ്പോൾ ഈ കുക്കിംഗ് ഓയിൽ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിൽ വരുന്നില്ലെങ്കിൽ രണ്ട് സ്പൂണോളം മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കൊടുത്താലും മതി, നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഇതേ നമുക്ക് നല്ല കറക്റ്റായിട്ട് വിപ്പിംഗ് ക്രീം കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കാമെന്നാണ്. ഇത് പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ട് നമുക്ക് കേക്കിന് ടോപ്പിംഗ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് തണുപ്പിച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് കേക്കൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ വിപ്പിംഗ് ക്രീമിന് നമുക്ക് കടയിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണിത്. വിപ്പിംഗ് ക്രീമിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.